ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതേപോലെ ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്. ഇത് തയ്യാറാക്കിയെടുക്കാനും വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല, എങ്ങനെ കഴിക്കാനും കൂടെ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് അവലാട്ടോ എടുത്തിട്ടുള്ളത്. മെയിനായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് 2 കപ്പ് അവലാണ്. അത് ഞാനൊരു വൈറ്റ് കളറിലുള്ള ഒരു ടൈപ്പ് അവലാട്ടോ എടുത്തിട്ടുള്ളത്. അത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് 2 കപ്പ്. ഇനി ഫസ്റ്റ് നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. അവലാവുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം തട്ടുന്നതോട് കൂടി നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ ഒരു 5-10 മിനിറ്റ് അത്ര മതി. ഒരു 5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു അളവും തന്നെ കുറച്ച് കൂടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1/2 കപ്പോളം റവ കേട്ടോ. ഒന്ന് വറുത്തെടുത്തിട്ടുള്ള റവയാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് കേട്ടോ. അത് നമ്മൾ എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അത് ഈ ഒരു വലുപ്പത്തിലുള്ള ചെറിയ പീസ് ഒരു ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ച് വരണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മൊത്തം അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തിക്കായിട്ടാണ് നമുക്ക് വേണ്ടത്, വല്ലാതെ ലൂസ് ആവരുത് കേട്ടോ. അതും പ്രത്യേകം നോക്കണേ. ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടി ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. പൊടിച്ചിട്ടുള്ള കായപ്പൊടി ആട്ടോ കൊടുക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചെടുത്തിട്ടുള്ള കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പൊടിക്കാത്തതാണെന്നുണ്ടെങ്കിലും. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുന്ന അരിപ്പൊടിയില്ലേ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നല്ല ടൈറ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഒന്നും ടൈറ്റായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്ത് ഈ ഒരു ടൈറ്റിലാട്ടോ നമുക്ക് വേണ്ടത്. നമുക്കിങ്ങനെ കോരി ഒഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ. ഇനി ഇതെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ണിയപ്പച്ചട്ടി ആട്ടോ എടുത്തിട്ടുള്ളത്. ഒന്ന് ചൂടായി വരുമ്പോൾ അതിൽ നമുക്കൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഓരോ സ്പൂണായിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ടൈറ്റിലാട്ടോ നമുക്ക് വേണ്ടത്. വല്ലാണ്ടങ്ങ് ലൂസ് ആവാനും പാടില്ല, എന്നാലും ഓവറായിട്ട് ടൈറ്റ് ആവാനും പാടില്ല കേട്ടോ. നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആയിട്ടൊന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഇത് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റൊക്കെ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് ആ ഒരു ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കുക കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു ടീസ്പൂണ് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തൊട്ട് താഴെ കാണുന്ന ഒരു സബ്സ്ക്രൈബ് ബട്ടൺ, തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞ് ബെല്ലൈക്കണും കൂടെ വരെ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് സെലക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ അതുപോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അതൊന്ന് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വയന്ന് വരുന്നതോട് കൂടിയിട്ട് ഞാനിതാ ഒരു മീഡിയം സൈസിലുള്ള വലിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴന്ന് വന്നാൽ അതിലേക്ക് 2 അല്ലി കറിവേപ്പിൻ്റെ ഇലയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഒരു പൊടിയുടെ സ്മെല്ലൊക്കെ പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണേ. മസാല എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിച്ചപ്പ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്ര മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കി എടുക്കാൻ. ഇതിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതേപോലെ തന്നെ ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കിതുപോലെ തന്നെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. താങ്ക് യു. അസ്സലാമു അലൈക്കും.